അപ്പോൾ ഈ ഫിഷിങ് 2 ദിവസം മുമ്പുള്ള ഫിഷിങ്ങാണ് കേട്ടോ. അപ്പോൾ ഇൻട്രോയൊന്നും എടുക്കാൻ ഞാൻ നിന്നില്ല, അതിനുള്ള സമയം കിട്ടില്ല. നമ്മളെല്ലാം വൈകുന്നേരം വൈകുന്നേരം ആ കരിമീനെല്ലാം എടുക്കുന്നത് കേട്ടോ. നമ്മൾ ആ സമയത്താണ് പോകുന്നത്. ഇൻട്രോയൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇത് പടിഞ്ഞാറേ കല്ലട ഭാഗം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കരിമീന. രണ്ടാമത്തെ ഷൂട്ടിന് നമ്മുടെ അമ്പ് പൊട്ടി ഉണ്ടോ, പാറയ്ക്കകത്ത് ഉരങ്ങി പൊട്ടി പോയി, എല്ലാം കുഴപ്പമാണ്. എല്ലാം പാറ കിടക്കുന്നുള്ള ഫിഷിങ് ആയതുകൊണ്ട് എല്ലാം പെട്ടെന്ന് നമ്മൾ വലിച്ചെടുത്തില്ലെങ്കിൽ പാറയെ കുരുങ്ങി അന്നേരം പൊട്ടുക. ഒരെണ്ണം പൊട്ടി വെള്ളത്തിൽ വേണ്ട, പുതിയ ഡാറ്റാണ്ടോ, നമ്മൾ ഇന്നിരുന്ന് മുന കുറച്ചതാണ്ടോ. ഈ എയിമിങ് കൊണ്ട് മീനെയൊക്കെ നമ്മൾ പെട്ടെന്ന് കരിമീനൊക്കെ പെട്ടെന്ന് നമ്മൾ എടുക്കാത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതുക്കെ എടുത്തു കഴിയുമ്പോഴേ വെള്ളത്തിൻ്റെ സൗണ്ട് കേട്ട് അടുത്ത മീനൊക്കെ കഴിഞ്ഞാൽ അടുത്ത് വരും കേട്ടോ. അങ്ങനെ ഇവിടെ നമുക്ക് 3 മീനെ കിട്ടുന്നത്. എല്ലാം തലയുടെ ഭാഗത്തുണ്ടോ, ജസ്റ്റ് മിസ്, തൊലിപ്പുറത്തൂടെ പോയി. ഇവിടുന്ന് നമുക്കൊരു 3 കരിമീനെ കിട്ടിയുള്ളൂ. അടുത്ത വേറൊരു സ്പോട്ടിലോട്ട് നമ്മൾ പോവാം കേട്ടോ. കിടന്ന് കറക്കും, ഇത്തിരി നേരം കൊണ്ട് കിടന്നു. അടിപൊളി ഒരു മുഴുത്ത കരിമീൻ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൊന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, കൊള്ളുമെന്ന് അറിയത്തില്ല. നിങ്ങളാ മീനെ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കണേ, കുത്തി അടിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന്. ആ മീനിൻ്റെ ദേഹത്ത് ഡാർട്ട് ഇരിക്കുമ്പം മനസ്സിലാവും. അപ്പോൾ എങ്ങനെയാണ് നോർമൽ ഡാർട്ടിൽ നമ്മൾ കുത്തി അടിക്കുന്നതെന്നേ നോക്കിക്കോണം. മീനെ ഒന്ന് ശ്രദ്ധിച്ചോണേ. അടിപൊളി. അടുത്ത ഷൂട്ടിൽ എനിക്ക് അടിപൊളിയൊരു ചേറാനെ മിസ്സാവുന്നത് കേട്ടോ. അതെന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, അടി കൊണ്ട് അത് നടുവിനങ്ങണ്ട് അടി കൊണ്ട് പൊങ്ങി ചാടി ഓടിയ പാറയുടെ കീഴിൽ കയറി. ഈ സൈഡ് പറ്റിയ വരുമോ മീൻ, നോക്കിക്കണേ. നമ്മൾ ഷൂട്ടൊന്ന് കണ്ടുപോകാം. അത് പോയേട്ടോ. നമ്മൾ റിട്ടേൺ പിടിക്കുന്നതിന് മുമ്പേ അത് ആ പാറയുടെ ഇടയിൽ കയറി അത് ബ്രൈഡും പൊട്ടിച്ച് അമ്പും കൊണ്ട് പോയി. അടുത്ത ഷൂട്ടിലോട്ട് പോവാം. അപ്പോൾ അടിപൊളി ഒരു 5-6 കരിമീൻ വരുന്നത് കണ്ടോ. 5-6 കരിമീൻ വരുന്നുണ്ടോ. അതിൽ കൊള്ളാവുന്ന ഒരെണ്ണത്തിനെ നമ്മൾ എടുക്കും കേട്ടോ. ഈ ഭാഗത്ത് അനങ്ങാതെ വന്ന് നോക്കുമ്പോൾ ഇഷ്ടംപോലെ കരിമീൻ നിൽക്കുന്നതാണ്. പക്ഷെ ഒന്നിനെ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അടി കൊണ്ട് പെട്ടെന്ന് നമ്മൾ ബ്രൈഡ് വലിച്ചില്ലെങ്കിൽ ആ നേരെ ചെന്ന് പാറയുടെ കീഴിൽ കയറി ആ ബ്രൈഡ് പൊട്ടിപ്പോവും. എനിക്ക് നേരത്തെ ആ വാഹ എങ്ങനെ മിസ്സായി പോയത്. ഏറ്റ കരിമീനാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോവാം. അടുത്ത സ്പോട്ടിലോട്ട് ഇച്ചിരിയും കൂടെ പൊക്കം കുറഞ്ഞ ഭാഗത്തോടെ പോകുന്നത്. നമ്മൾ നല്ല സൈസുള്ളൊരു ചെമ്പല്ലിയാണെന്നും പറഞ്ഞ് അടിച്ചതാണ്. ചെറിയൊരു ചെമ്പല്ലിയായിരുന്നു കേട്ടോ. ചെമ്പല്ലിക്കുഞ്ഞായിരുന്നു. ചെറുതായി പോയി.
ഈ ഭാഗത്തും ഇല്ല, കാരണം എല്ലാം ചെറിയ കലക്കൽ പോലെ കിടക്കുന്നതുകൊണ്ട് മീനൊന്നും അടുക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് വേറെ സ്പോട്ടിലോട്ട് പോവുക. ആ സ്പോട്ടിൽ ചെന്ന് നമുക്ക് കാണാം കേട്ടോ. ഞാൻ ഈ കരിമീനെയും പിടിച്ചിട്ട് ഞാൻ ക്യാമറ ഓഫ് ചെയ്ത്, വേറെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ കുറേ ദൂരം നടന്നു കേട്ടോ. ഒത്തിരി നേരം നടന്ന് ഒത്തിരി കുടുംബശ്രീ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു, തൊഴിലുറപ്പ് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാനങ്ങ് നടന്ന സമയത്ത് എനിക്കൊരു വാഹ കിട്ടി. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത്രയും ദൂരം ഞാൻ നടന്ന് ഇവിടെ വന്ന് നിന്നപ്പോഴാണ് ഞാൻ ഈ മീനെ കണ്ടത്. അന്നേരം ക്യാമറ ഓഫായിരുന്നു, ഞാൻ അത്രയും ദൂരം നടന്ന് കേട്ടോ. നടന്ന് വന്നില്ല, വള്ളംകളി ഇവിടെ നടന്നിട്ട് ഇവിടെ എല്ലാം ചവിട്ടി തേച്ച് വെളുത്തിരിക്കുന്നതുകൊണ്ട് കാടെല്ലാം ഒഴിഞ്ഞ്. അങ്ങനെ വന്നപ്പോഴാണ് അതിനെ കണ്ടത്. അതുകൊണ്ട് മീനെ അടിച്ച് പകുതി കരക്ക് കയറ്റിയിട്ടപ്പോഴാ ക്യാമറ എടുത്ത് നോക്കിയപ്പം ക്യാമറ ഓണല്ലായിരുന്നു. പിന്നെ ഓണാക്കിയാൽ പിന്നെ അത് കാണിക്കുന്നത് കേട്ടോ. ആ ഒരു ഷൂട്ട് നമുക്ക് മിസ്സായി. ഇയാൾ സൈഡ് മാറി കിടന്നേ, ആ ഫ്രണ്ടിൽ ഇച്ചിരി കാടില്ലേ, അവിടെ ഇച്ചിരി കമ്പൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ സൈഡ് മാറി കിടന്നേ. അങ്ങനെ അവിടുന്ന് പിടിച്ചപ്പം കുറേ ചേച്ചിമാർ അവിടെയൊക്കെ ഒന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അന്നേരം ചേച്ചിമാരെ ഈ ക്യാമറയൊക്കെ തലയൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ ആ വേഷമൊക്കെ കണ്ടപ്പോൾ അവർ എന്തുവാന്ന് ഇങ്ങനെ നോക്കി എന്ന്. അന്നേരം ഞാൻ പറഞ്ഞു ഇതുപോലെ മീൻ പിടിക്കാനാന്ന്. ഇപ്പം കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു കരിമീനെ കിട്ടി, ഇനി ഞാൻ ഒരെണ്ണത്തിനെ നോക്കട്ടെ പിടിച്ച് ഞാൻ കൊണ്ടുവന്ന് കാണിക്കാമെന്നും പറഞ്ഞാൽ അങ്ങനെ വന്നതാ. പക്ഷെ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. എന്തായാലും ഈ മീനെ നമ്മളവരെ കൊണ്ട് കാണിക്കും. അവരെ നമ്മൾ കാണിക്കുന്നില്ല, കാരണം അവരുടെ അടുത്ത് അവരെ ഇവിടെ ചാനലിലോട്ടൊന്ന് നിങ്ങളെ കാണിക്കട്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ചാനലിലൊന്നും കാണിക്കണ്ട, വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവരെ കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് കാണിച്ചിട്ട് നമ്മൾ ഇന്നത്തെ ഫിഷിങ് ഇവിടെ നിർത്തിയിട്ട് നമ്മളിനി ഈ മീനെയായിട്ട് പോവുക. അപ്പോൾ നമുക്ക് പിടിച്ച മീനെയൊക്കെ ഒന്ന് കാണാം. ചേച്ചിമാരെ ഒന്ന് കാണിച്ചിട്ട് വരാം. ഡാർട്ട് കയറിയിരിക്കുന്നുണ്ടോ? ചെറുവ് പോലും കൈ ഉണ്ടോ? ഇതിൻ്റെ ഷൂട്ട് കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. അടിപൊളി പറഞ്ഞു കേട്ടോ. ഓക്കെ, നല്ലൊരു വീഡിയോ കാണാം.